ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കാബിരി റൈസാണ്. ഇത് നല്ല കളർഫുള്ളാണ്. ഇതിൻ്റെ മസാലയിൽ നമ്മൾ മുസമ്പിൻ്റെ നീരൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കാബിരി ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യണേ. ഞാനിവിടെ 5 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ട്. ഞാനൊരു പാനിൽ സൺഫ്ലവർ ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ 2 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഗാർണിഷ് ചെയ്ത് കൊടുക്കാൻ മാത്രമല്ല, മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ബ്രൗൺ നിറമായാൽ നമുക്ക് കോരിയെടുക്കാം. ഇതിൽ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കാം. ആദ്യം അണ്ടിപ്പരിപ്പ് ചേർത്ത് പിന്നെ മുന്തിരി ചേർത്താൽ മതിയാവും. ഇനി ഒരു ക്യാരറ്റും കൂടി വറുത്തെടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. ഏത് പാത്രത്തിലാണോ ആ പാത്രം എടുത്ത് അടുപ്പിൽ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഉള്ളി വറുത്തെടുത്ത എണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 3 ഏലക്ക, 4 കറാമ്പൂ, 2 കറാമ്പട്ട, 1 സ്പൂൺ കുരുമുളക് ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 സവാള ഇട്ട് കൊടുക്കാം. 2 മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാല നല്ലോണം വേണ്ടാന്നുണ്ടെങ്കിൽ 1 സവാള എടുത്താലും മതി. ഇനി നമുക്ക് 6 പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ തന്നെ നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. ഇതിൽ നമ്മൾ തൈരും ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് നമ്മൾ മുസമ്പിൻ്റെ നീരാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് 1 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ടോട്ടൽ നമുക്ക് 3 തക്കാളി വേണം. 2 എണ്ണം നമുക്ക് വെള്ളം ചേർക്കാതെ മിക്സിയിൽ അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ 2 മിനിറ്റ് അടച്ചു വെക്കാം. 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇതൊക്കെ ഒന്ന് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതൊക്കെയാണ് ഇതിലേക്ക് വേണ്ട മസാലകൾ. 1/2 ടീസ്പൂൺ കബ്സ മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് മാഗി ക്യൂബാണ് കേട്ടോ. ഇത് 2 പീസ് ഉണ്ട് ഇതിൽ. അത് 2ഉം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 5 കപ്പ് അരിയും 1 കിലോ ചിക്കനുമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ മസാല ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങാ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരു പെടാതെ നോക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ തന്നെ വരും വെള്ളമൊക്കെ. ഇനി വേണമെന്നുണ്ടെങ്കിൽ അടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും ക്യാരറ്റും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പകുതി ചേർത്താൽ മതി. പകുതി നമുക്ക് ഗാർണിഷ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ചേർക്കുന്നത്.
ഒരു മുസമ്പിയുടെ നീരാണ് നമുക്ക് വേണ്ടത്. അതിൽ പകുതി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ബാക്കി നമുക്ക് ഡെക്കറേഷന് വേണ്ടതാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാം. അതിനു വേണ്ടി നമുക്ക് ആദ്യം കുറച്ച് വെള്ളം വെക്കാം. ഇതിലേക്ക് 2 കറാമ്പട്ട, 3-4 ഏലക്ക, 3-4 കറാമ്പൂ, കുറച്ച് മുസമ്പിൻ്റെ തോല്, ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 1 മണിക്കൂർ മുമ്പ് സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഞാനിത് തുറന്ന് വെച്ചാണ് വേവിക്കുന്നത്. ഇത് നമുക്ക് ഒരുവിധം വെന്ത് കിട്ടണം. ഒരു 90% വെന്ത് കിട്ടണം. കാരണം അത് ഒരുപാട് നേരമൊന്നും ദമ്മ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരി ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു വലപ്പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. ഇവിടെ ചോറ് വേവിച്ച പാത്രത്തിൽ തന്നെയാണ് ദമ്മ് ചെയ്യുന്നത്. ആദ്യം ഞാനിവിടെ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. ഇതിൻ്റെ മുകളിൽ ഒരു ലെയറായി റൈസ് ചേർത്ത് കൊടുക്കാം. മുസമ്പിൻ്റെ തൊലി എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അണ്ടിപ്പരിപ്പ്, ഉള്ളിയും ക്യാരറ്റും എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മാറ്റി വച്ചിട്ടുണ്ടായിരുന്ന മുസമ്പി നീര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ലെയറും കൂടി റൈസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് ഫുഡ് കളറാണ്. അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റെഡ് കളറും ഗ്രീൻ കളറുമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് അവിടെ ഇവിടേക്കായി ഒഴിച്ചു കൊടുക്കാം. കളർ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതൊരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗാർണിഷ് എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ദമ്മ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഇതുപോലെ ഫോയിൽ കൊണ്ട് കവർ ചെയ്യാം. ഇനി നമുക്കൊരു 20 മിനിറ്റ് ദം ചെയ്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ ഇതാ ഇവിടെ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാബിരി ബിരിയാണി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.